बच्चों देखिए നമ്മൾ പാഠത്തിൻ്റെ രംഗ് ബിരങ്കി ഛത്തരി എന്നുള്ളതിൻ്റെ ലാസ്റ്റ് ഭാഗം നോക്കിക്കോളൂ. ये फरहाद के स्कूल की तस्वीर ഇത് ഫർഹാദിൻ്റെ സ്കൂളിൻ്റെ ചിത്രമാണ്. इसमें जो कुछ दिखाई देती ഇതിൽ എന്തെല്ലാമാണ് കാണുന്നത്. ഇൻകെ നാം ലിഖിയെ और चंद जुमले लिखिए അവയുടെ പേര് എഴുതുക, അവയോണ്ട് സെൻറ്റൻസ് ഉണ്ടാക്കുക. കണ്ടോ, ജൈസെ ഇതുപോലെ, ബാഗ്, പിന്നെ ഒരുപാടുണ്ട് കാണുന്ന ആ ചിത്രങ്ങളൊക്കെ എഴുതുക. എന്നിട്ട് അത് ആ വാക്കുകൾ കൊണ്ട് സെൻറ്റൻസ് ഉണ്ടാക്കുക. ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഏ സ്കൂൾ ഹേ, ഇത് സ്കൂളാകുന്നു. ഏ സ്കൂൾ കെ മൈതാൻ ഹേ, സ്കൂളിൻ്റെ മൈതാനമാണ്. സ്കൂൾ മേ ബच्चे खेलते हैं, मैदान में बच्चे खेलते हैं. स्कूल के आंगन में बच्चे खेलते हैं. അതുപോലെ സ്കൂൾ കെ പാസ് ബാഗ് ഹേ. ഇതേപോലെ വാക്യങ്ങൾ ഉണ്ടാക്കി എഴുതുക. ഓക്കെ, ശുക്രിയ.